കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോ അച്ഛൻ എന്ന് പറയുന്ന കവിത ഒരു കൂട്ടക്കരച്ചിലാക്കി ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരുപാട് പേരുടെ കരച്ചിൽ. അതുകൊണ്ട് ഞാൻ ഇനി അച്ഛൻ ചൊല്ലുന്നില്ല. തൽക്കാലം അരുമ മലയാളം എന്ന് പറയുന്ന കവിത അച്ഛൻ കേട്ടിട്ടുള്ളവർ ഇരിപ്പുണ്ട് അതിനകത്ത്. അച്ഛൻ ചൊല്ലി കഴിഞ്ഞപ്പോഴത്തേക്ക് കൂട്ടക്കരച്ചിലായിരുന്നു പുറത്തോട്ട്. എനിക്കത് പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ പിന്നെ രണ്ടു ചെറുപ്പക്കാർ വന്ന് എന്നെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്ത് പറഞ്ഞു. വല്ലാത്ത അനുഭവമായി പോയി എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അച്ഛൻ ചൊല്ലുന്നില്ല. തൽക്കാലം അരുമ മലയാളം എന്ന് പറയുന്ന കവിത ചൊല്ലാം. നമ്മുടെ നാടിനെ കുറിച്ച്, നമ്മുടെ ഭാഷയെ കുറിച്ച്, നമ്മുടെ മാതൃഭാഷയ്ക്ക് നമ്മൾ കുറച്ച് പ്രാധാന്യം കൊടുക്കണമെന്ന് പറയുന്ന കാര്യം. ബ്രഹ്മം എന്ന് പറയുന്ന വാക്ക് ഇംഗ്ലീഷിലില്ല, മലയാളത്തിലുണ്ട്. ഗോഡേ ഉള്ളൂ ഇംഗ്ലീഷിൽ. അതിനപ്പുറത്താണ് ബ്രഹ്മം പറയുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഷയും നമ്മൾ പഠിച്ചിരിക്കണം. എന്താണ് പറയാ, മാതൃഭാഷയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്ന് പറയാം. നമ്മുടെ അമ്മമാരെ ദൈവതുല്യമായി കാണണം, അച്ഛനെ ദൈവതുല്യമായി കാണണം, അച്ഛനമ്മമാരെ ഗുരുത്വത്തോടുകൂടി കാണുകയും ഏറ്റവും കൂടുതൽ എൻ്റെ ഒരു വാക്കായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, അച്ഛൻ്റെ അമ്മയുടെ അധ്യാപകരുടെ മുമ്പിൽ എത്ര കണ്ട് താണു നിൽക്കാവോ അത്ര കണ്ട് താണു നിന്നാലേ ജീവിതം നിങ്ങളെ എത്ര കണ്ട് ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുമോ അങ്ങനെ കൊണ്ടുപോകൂ. നിങ്ങൾ നിഗളിക്കാൻ നിൽക്കരുത് ഒരിക്കലും അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ. അതിനായി കവിത അരുമ മലയാളം. വേല കളിച്ചു നടക്കും കാറ്റേ എവിടെ പോയൻ മലയാളം, പാവ കളിച്ചു നടക്കും ഭൗമേ പറയൂ എവിടൻ മലയാളം. നാടിച്ചങ്ങഴി പറകളിലങ്ങനെ നെല്ലു നിറച്ചൊരു മലയാളം, പാകും പത്തന പത്തായങ്ങളിൽ നിറകതിരുട്ടിയ മലയാളം, ചാണോ മെഴുകു പറപ്പോറങ്ങളിൽ അത്തമൊരുക്കിയ മലയാളം, ചാന്തുകുടത്തിലൊരു തെച്ചിപ്പൂവിനെ പൊട്ടുതൊടിച്ചൊരു മലയാളം, സ്ലേറ്റിൽ വെള്ളം കണ്ടു തുടച്ചിട്ടമ്മ എഴുതിയ മലയാളം, ആറ്റിൽ കൈതക്കോര കുഞ്ഞിന് ചുണ്ട കൊരുത്തൊരു മലയാളം, തൊട്ടുവരമ്പിൽ കൈതപ്പൂവിൻ കയ്യിൽ തൂങ്ങിയ മലയാളം, നാട്ടുവരമ്പിൽ മാനക്കണ്ണി തുപ്പലിടിച്ചൊരു മലയാളം, മുട്ടിലിഴഞ്ഞു നടന്നു നടുമുറ്റമടിച്ചൊരു മലയാളം, പിച്ച നടക്കി തെറ്റിമറിച്ച് മുട്ടുമുറിച്ചൊരു മലയാളം, കൈലിത്തൊട്ടിൽ താരാട്ടേകി ചാച്ചിയുറക്കിയ മലയാളം, ഇങ്ങു ഭുജിക്കാനം വിളിമാമനു മോണ കൊടുത്തൊരു മലയാളം, മണ്ണിലെഴുത്തിൽ ആശാൻ മണ്ണാൽ നുള്ളിത്തന്നൊരു മലയാളം, മണ്ണപ്പം ചുട്ടച്ഛനും അമ്മയും ഒത്തു കളിച്ചൊരു മലയാളം, മഴയുടെ കുടയായി ചെമ്പില തന്നിൽ പകുതി നനച്ചൊരു മലയാളം, ചമ്രം പൂണ്ടിട്ടരിയിൽ ചൂണ്ടി കരിശ്രീ ചൊല്ലിയ മലയാളം.